അപ്പോൾ വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ഗ്യാപ്പായി പോയി, കാരണം വേറെ ഒന്നുമില്ല, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസും നമ്മളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ടൈം നമ്മൾ എടുത്ത് ഒരു വീഡിയോ ഇട്ടിട്ട് ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലെങ്ങാണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വന്നേക്കാം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഭൂത്താങ്കട്ട് ഡാമിലാണ്. ഭൂത്താങ്കട്ട് ഡാം അവിടെയാണ്. ഭൂത്താങ്കട്ട് പുതിയ പാലയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെ പരിപ്പോടയിട്ട് മീൻ പിടിക്കുന്ന സംഭവമുണ്ട്. പരിപ്പോടയിട്ട് കുയിലൊക്കെ അടിക്കുന്നത്, സ്ഥിരം കുയിലൊക്കെ അടിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിന്ന് പരിപ്പട കൊണ്ടാണ് വന്നത്. നമുക്ക് പരിപ്പട ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതേ പരിപ്പട കാണാത്തൊരു തന്നത് എന്തായാലും ഉണ്ടാവില്ലോ. അതെ, നമ്മളെന്തായാലും വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടെന്ന് പരിപ്പട കേട്ടോ. പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ പരിപ്പട ഉണ്ടാക്കുമ്പോൾ ഇത് നമ്മളിങ്ങനെ ഒടിച്ചെടുക്കണം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണെന്നറിയോ, ഇത് നമ്മൾ ചെറിയ പരിപ്പട ഉണ്ടാക്കിക്കൊണ്ടുവന്നുണ്ട്. ഇത് കറക്റ്റ് ചൂണ്ടയ്ക്കകത്ത് കയറാൻ പാകത്തിന് ഹലോ ഓരോ ചൂണ്ടക്കുളത്തിൽ കറക്റ്റ് കയറാൻ പാകത്തിന് നമ്മൾ ചെറിയ ചെറിയ പരിപ്പടകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് ഇതാണ്, ഈ പരിപ്പടയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ പാലത്തേക്ക് പോകുന്നേരം നമുക്ക് കാണാൻ അപ്പുറം ഇപ്പുറമൊക്കെ എല്ലാവരും ചൂണ്ടക്കാർ തന്നെയാണ്. കുറേ പേര് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ സ്പോട്ടിൽ പോയി നിൽക്കണം, എന്തായാലും നല്ല സ്പോട്ട് നോക്കി നിൽക്കണം. അപ്പോൾ നമ്മൾ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ കുറേ ചൂണ്ടക്കാരുണ്ട്. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ആ ഗ്യാപ്പിൽ കയറി നിൽക്കുകയാണ് നമ്മൾ. അപ്പോൾ ചൂണ്ടയൊക്കെ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ സ്റ്റിക്കർ റീലൊക്കെ സെറ്റ് ചെയ്തു. ഇനി തോന്നി നമ്മുടെ അടുത്ത പരിപാടി നമ്മുടെ ചെറിയ പരിപ്പട നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുവന്ന ചെറിയ പരിപ്പട ഉണ്ടല്ലോ. അതുകൊണ്ട് ഇത് സിമ്പിളായിട്ട് ഒറ്റ ഹുക്ക്, കറക്റ്റ് ഒരു ഹുക്കിൻ്റെ അകത്ത് കയറാവുന്ന സൈസിലാണ് നമ്മൾ ഉണ്ടാക്കിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാൻ പോണവർ ജസ്റ്റ് നോക്കിക്കോളുക. നമ്മുടെ ഏത് ഹുക്കാണ് യൂസ് ചെയ്യണത്, 10-ൻ്റെ ആണെങ്കിലും 12-ൻ്റെ ആണെങ്കിലും ഏത് ഹുക്കാണ് യൂസ് ചെയ്യണത് അതിൻ്റെ വലിപ്പം നോക്കിയിട്ട് അതിന് ഭാഗത്തുള്ള പരിപ്പട ഉണ്ടാക്കുക. ഇതാകുമ്പോൾ ഒരിക്കലും മീൻസ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, ഒഴുക്കിലൊക്കെ ചാടി പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. മീൻ വന്ന് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്താൽ മതി. ആ ടെൻഷനോ മീൻ തീറ്റ ചൂണ്ടയിൽ നിന്ന് പോയിട്ടുണ്ടാവുമോ എന്നുള്ള ടെൻഷൻ നമ്മുടെ ഒരു പകുതി ശതമാനം നമ്മുടെ ഇന്ന് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പടയൊക്കെ നമ്മൾ ചൂണ്ടക്കുളത്തിൽ കൂടെയൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമുക്കിത് കാസ്റ്റ് ചെയ്യാം. സിമ്പിൾ പരിപാടി. മറ്റേ നമ്മൾ പരിപ്പട മേടിച്ച് സൈഡൊക്കെ ഒടിച്ച് അല്ലെങ്കിൽ കത്തിയും കൊണ്ട് വന്ന് കത്തിക്ക് സൈസായിട്ട് കട്ട് ചെയ്ത് ഇത് നമ്മൾ കറക്റ്റ് ചെയ്ത് കിടക്കണ കേട്ടോ. അടിപൊളിയല്ലേ, കിടക്കണ കാണാൻ തന്നെ രസമുണ്ട്. അതാകുമ്പോൾ എറിഞ്ഞാലും പോവില്ല, വെള്ളത്തിൽ ചാടിയാലും കുറച്ച് നേരം അവിടെ കിടന്നോളും. തീറ്റ പോയി നമ്മൾ ടെൻഷൻ വേണ്ട. അപ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്യാം. നമ്മൾ കാസ്റ്റ് ചെയ്യാൻ പോട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ ഈ താഴത്ത് ഫുള്ള് ഇട്ടായിരുന്നേ എന്തോരം താഴ്ചയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഈ ഭൂത്താങ്കട്ട് വന്നേക്കണവരാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്തോരം താഴ്ചയുണ്ട്, എന്താണ് അവിടുത്തെ അവസ്ഥ, ഇതൊക്കെ അറിയാം. നമ്മളപ്പോൾ കാസ്റ്റ് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഡാം തുറന്നേക്കണോ, ആ വെള്ളം പോകണുണ്ടോ, ഈ ഡാം തുറന്നേക്കണ ഏത് സൈഡാണോ ആ സൈഡിൽ അതിൻ്റെ സൈഡിൽ ആ ഒഴുക്കിലേക്ക് വേണം നമ്മൾ ചൂണ്ട വിടാൻ. ഒഴുക്കിലേക്ക് ചൂണ്ട വിടുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ ഇവിടെ കുറേ ഒട്ടക്കും കാര്യങ്ങളുണ്ട്. നമ്മുടെ 4 ചൂണ്ടയൊക്കെ പോയിട്ടുള്ള സമയങ്ങളുണ്ട് ഒറ്റ ദിവസത്തിൽ തന്നെ. അപ്പോൾ ഈ നമ്മുടെ ക്യാമറാമാൻ അവിടെ നിന്ന് കൂരലിനെ പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവനൊരു കൂരലടിച്ചിട്ടുണ്ട്, കൂരലിനെ പൊക്കിക്കൊണ്ടിരിക്കുന്നു. കൂരൽ നമുക്ക് പാലത്തിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടലുണ്ട്, കുറേ ആയി. മീൻസ് ഈ പാലത്തിലിരിക്കുന്ന എല്ലാവർക്കും ഓരോ കൂരലെങ്കിലും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്തവൻ പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് നീരാളിലായിട്ട് അടിച്ചാണ്. നീരാളിയിൽ നമ്മൾ തീറ്റ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീറ്റ കുറച്ച് വെച്ചിട്ട് അങ്ങനെ നീരാളിലാണ് അടിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂരലൊക്കെ പിടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ സ്റ്റിക്ക് ചാടി അടിച്ചത്. ചാടി കയറി പിടിച്ചു, ചാടി എടുത്തു. സംഭവം നോക്കുമ്പോൾ നല്ല ലോഡുണ്ട്, നല്ല മീൻ ഓർമ്മ അടിച്ചിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ അല്ല, ഇത് ഒഴുക്കത്തോട്ട് കുത്തി കഴിഞ്ഞാൽ പണി പാടും. അത്
ഇത് ഇമ്മര് പോയി ഒഴുക്കിലേക്ക് കുത്തിക്കഴിഞ്ഞാൽ പണിയാണ്. തൊട്ടപ്പുറത്തെ ഡാം ഷട്ടർ പറയുമ്പോൾ നല്ല വെള്ളം തന്നെയല്ലേ, അങ്ങോട്ട് കുത്തിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് നമ്മൾ ഒഴുക്കിൽ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് പതുക്കെ നമ്മൾ ഒഴുക്കിൽ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റിക്കൊണ്ടിരിക്കണം. അവിടെ തന്നെ ചെറിയ ശരിക്കും പറഞ്ഞാൽ മടുത്ത്, നല്ല വെയിറ്റ് ഉണ്ടായിരുന്ന കാര്യം. എന്നാൽ ഇത്രയും ഹൈറ്റിൽ നിന്നായതുകൊണ്ടേ ചെറിയ മീനുകളിൽ നല്ല വെയിറ്റ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സൈഡിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പോൾ പാലത്തിൻ്റെ സെൻറ്ററിലാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് പതുക്കെ നമ്മൾ അങ്ങോട്ട് എത്തണം. ഇപ്പോൾ ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, മീൻസ് അത് പൊക്കി എടുത്താൽ പോരെ എന്നുള്ള രീതിയിൽ പുള്ളി ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അന്നേരം കുറഞ്ഞ ഒരു ടങ്കീസാണ് ഇട്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കാൻ നിന്നില്ല, നമ്മൾ സൈഡിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ കുറച്ച് ഓടിച്ചോട്ടോ, നല്ല ടൈം എടുത്തു അതിനെ കരയ്ക്ക് കയറ്റാൻ വേണ്ടിയിട്ട്. അവനവിടെ നല്ല ബലം പെടുത്തായിരുന്നു. പിന്നെ നമുക്കിത് എടുക്കണമെന്നുണ്ടെങ്കിൽ താഴത്തിറങ്ങണമെങ്കിൽ നിങ്ങൾക്ക് ഇരുട്ടാണ്, വീഡിയോയിൽ കിട്ടണ്ടോയെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പാലത്തിൻ്റെ താഴത്ത് റൈറ്റ് സൈഡിൽ കുറേ സ്റ്റെപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരോട് താഴത്തെത്തി ഒരു മീൻ എടുത്തോണ്ടിരിക്കുക. നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പാടില്ല. നമ്മളിവിടെ സ്റ്റിക്ക് പിടിച്ചുകൊണ്ടിരിക്കണം, അവരവിടെ താഴത്ത് നൂല് നമ്മൾ അവരുടെ കൈ കൊടുത്തിട്ട് നൂല് അവരടിപ്പിച്ച് അവിടെ മീനെ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ മീനെ കൈ കിട്ടി അവരിപ്പോൾ കയറി വന്നതിന് ശേഷം നമുക്ക് മീനെ കാണിച്ചിട്ടാ. നമ്മുടെ പിള്ളേരെ താഴെ പോയി മീനെ പോയിക്കൊണ്ട് വന്നിട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒന്നാന്തരം കുയിൽ കേട്ടോ, ഗഡുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി പിന്നെ നമ്മൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് നമ്മൾ എടുത്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത് ബാക്കി അതിനാ കിട്ടാൻ നമ്മൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നമുക്ക് ഓരോരോ കൂറിലിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ എടുക്കണില്ല, വീഡിയോ ഒത്തിരി ലാഗാക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും നല്ല മീൻ നിൽക്കുന്നത് എപ്പോഴും ഒഴുക്കത്തായിരിക്കും, ഒഴുക്കിൻ്റെ സൈഡിൽ മാറിയിരിക്കും. അപ്പോൾ നമ്മൾ ചൂണ്ട നേരെ ഒഴുക്കിലേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് പിടിച്ച് മാറ്റി ഒഴുക്കിൽ നിന്ന് മാറ്റി എടുത്ത് നിർത്തി കഴിയുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഈ വലിയ മീനെ കടിക്കണം. അപ്പോൾ നമ്മൾ അവിടെ തന്നെയാണ് എപ്പോഴും സ്ഥിരം കാസ്റ്റ് ചെയ്യലും. നമുക്കപ്പോൾ നോക്കാം. അപ്പോൾ അതേ വീണ്ടും നമ്മൾ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം അടിച്ച് താഴത്തടിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല ഉറക്കം ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ മണി ഒറ്റടി അടിച്ചു. നല്ല ഉറക്കം എന്ന് പറഞ്ഞാൽ 4 മണി 5 മണി സമയമായി ഈ സമയത്ത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മറ്റേ പഴയ ടങ്കീസ് മാറ്റിയത്. ടങ്കീസ് ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞില്ല താഴെ പോയി അവിടെ പോയി എടുക്കണം. അപ്പോൾ നമ്മൾ ടങ്കീസ് മാറ്റി ഒരു ബ്രൈഡ് കയറ്റിയായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ ഇവിടെ വലിച്ചു കയറ്റാം എന്നുള്ള പ്ലാനിലാണ്. എപ്പോഴും നിങ്ങൾ പാലത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഈ റീലിൽ വലിച്ചു കയറ്റാണ്ട് ഒരാൾ കൈ കൊണ്ട് വലിച്ചു കയറ്റുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ മീൻ ചാടി പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാരണം ഈ റോഡ് അതിൻ്റെ ഫ്രണ്ട് മീൻസ് അറ്റം നല്ല പ്ലേ ആയതുകൊണ്ട് അപ്പോൾ ഈ മീൻ ചാടിപ്പോൾ അത് താഴേന്ന് മേളിൽ വരെ കയറി വരുന്ന അതിൻ്റെ ഇടയ്ക്ക് ഈ പ്ലേയും കൂടി വന്നു കഴിയുമ്പോൾ പിന്നെ മീൻ പിടയ്ക്കും കൂടി ചെയ്ത് കഴിയുമ്പോൾ ചാടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഇതുപോലെ കൈ കൊണ്ട് എടുക്കുന്നതായിരിക്കും ബെസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത കുയിൽ കയറി വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു ചേട്ടൻ്റെ ചൂണ്ട കൂടി ഉടക്കി കയറി വന്നതാണ്. അദ്ദേഹം നമ്മുടെ ചൂണ്ടയിലാണ് അടിച്ചേക്കണേ. പരിപ്പുട റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ, കുഞ്ഞൻ പരിപ്പുടയുടെ റിസൾട്ടുകൾ. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ ഈ മീൻ കുയിൽ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുന്നതെന്ന് അറിയാൻ പാടില്ല. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കും അറിയാൻ പറ്റും. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ കുയിൽ എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള 1 കിലോ 2 കിലോ ഒക്കെയാണ് അടിക്കാനുള്ളൂ. സാധാരണ കുയിൽ എന്ന് പറഞ്ഞാൽ നല്ല വലിയ മീനാവുന്നതാണ്, അത്യാവശ്യം വെയിറ്റുള്ള മീനാവുന്നതാണ്. 5 കിലോ 6 കിലോ ഒക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ സെയിം സൈസിലുള്ളതാണ് ഇവിടെ എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കൂലി നമ്മൾ അടിച്ചേക്കട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരിപ്പട എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ടുള്ള സംഭവമാണ്. ഇവിടെ സ്ഥിരം പരിപ്പട തന്നെയാണ് എല്ലാവരും വന്ന് യൂസ് ചെയ്യണത്. ഇവിടെ ഇപ്പോൾ ഒരു 12-15 സ്റ്റിക്കിലും മേളുണ്ട് ഇവിടെ. അവരെല്ലാവരും പരിപ്പട യൂസ് ചെയ്യണം. തീറ്റയൊന്നും ഇവിടെ പാലത്തിൽ നിന്ന് ആരും യൂസ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 5:30 ആയി.
രാവിലെ 5:30 മണിയായി. അപ്പോഴാണ് ഈ ഓർണ അടിച്ചത്. നമുക്ക് ഒന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അടിക്കില്ല എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. വെച്ചോടത്തുണ്ട്. അപ്പം നേരം ദേ പരപരാ വെളുത്തു തുടങ്ങിയിട്ടോ. ഈ ഒരു 3 മണി തൊട്ട് 5 മണി വരെയുള്ള ടൈമിലാണ് നമ്മൾ എപ്പോഴും ഇതുപോലെ നല്ല മീനുകൾ അടിക്കാറുള്ളത്. എനിക്കെപ്പോഴും അടിച്ചിട്ടുള്ളത് ആ സമയത്ത് തന്നെയാണ് കേട്ടോ. സമയം ഇങ്ങനെ അതിക്രമിച്ച് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ പാലത്തിൻ്റെ വെട്ടമൊക്കെ ഇപ്പോൾ എടുത്ത് ഈ സൗണ്ട് കേട്ടോ, ഈ വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് മൈക്ക് യൂസ് ചെയ്യേണ്ടത്. മൈക്ക് യൂസ് ചെയ്താൽ നമുക്ക് ഈ സൗണ്ട് തന്നെ കിട്ടണം. കാരണം നമ്മൾ ഡബ് ചെയ്തത് ഫുള്ള് നമ്മളത് കഴിഞ്ഞിട്ട് സൗണ്ട് കൊടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ. മൈക്ക് കൊണ്ടുവന്നാലും ഭയങ്കര സൗണ്ടാണ്. എന്നാൽ ആ ഒരു ഷട്ടർ ഫുള്ള് തുറന്നേക്കുന്ന കാരണം നല്ല സൗണ്ടാണ്. അപ്പോൾ അതേ ഒരു 6 മണി 6:30 ആയി. അത് പതുക്കെ പോയേക്കാം എന്നുള്ള രീതിയിലായി. അപ്പോൾ അതേ നമ്മുടെ പ്രാവ് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ സ്ഥിരമുള്ള കക്ഷികളാണ് കേട്ടോ. നമ്മൾ ഈ തീറ്റ കൊണ്ട് വന്ന കാരണം സ്ഥിരം എന്നും രാവിലെ വരും. നമ്മുടെ തീറ്റയൊക്കെ തിന്ന് ഊമാർക്കും സുഖമാണല്ലോ. വേറെ എങ്ങും പോയി തീറ്റ അന്വേഷിക്കണ്ട. ഇത്രയും പേര് ചൂണ്ടിടാൻ വേണ്ടി വന്നേക്കല്ലേ. ഇഷ്ടംപോലെ തീറ്റ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ടാവും. പിന്നെ ഇവർ കൊടുക്കും. നമ്മളിപ്പോൾ കൊടുത്ത പോലെ എല്ലാവരും കൊടുക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പുതിയതായിട്ട് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പൂത്താങ്കട്ട അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാലത്തിലാണെങ്കിലും നിങ്ങൾ എപ്പോഴും ഇതുപോലൊരു സാധനം യൂസ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. സ്റ്റിക്കിൽ അല്ലെങ്കിൽ ഒരൊറ്റടി അടിച്ച് കഴിഞ്ഞാൽ നല്ല മീനൊക്കെ ഒരൊറ്റടി അടിച്ച് കഴിഞ്ഞാൽ തെറിച്ചു. സ്റ്റിക്കും റീലും ഒക്കെ തയ്യാൻ തെറിച്ചു. നമ്മുടെ 4 എണ്ണം പോയിട്ടുണ്ട് ഓൾറെഡി. അത് ഇവിടെ തന്നെ ഈ ഡാമിൽ തന്നെ 4 എണ്ണം പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ഇതുപോലെ സാധനം യൂസ് ചെയ്ത് തുടങ്ങിയാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അച്ഛന്മാരെ പരിപ്പോടെ റിസൾട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതാണ് പരിപ്പോടെ റിസൾട്ട്. മീൻസ് കുയിലൊക്കെ പെട്ടെന്ന് ചാടി അടിക്കും. കുയിൽ കൂറിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയാണെങ്കിൽ 2 കുയിൽ കിട്ടി. വീഡിയോ കണ്ട 2 കുയിലും കിട്ടി, കുറച്ച് കൂറിലും കിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിൾ പരിപാടിയാണ്. പരിപ്പുട സാധാരണ പരിപ്പുട ഉണ്ടാക്കണം അതേ മിക്സി തന്നെ ചെറുതായിട്ട് മറ്റേ കറക്റ്റ് ഒരു ചൂണ്ടക്കൊളുത്ത് കയറാൻ പോകുന്നതിന് കുഞ്ഞു ഉണ്ടയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. നേരെ വരിക, കൊളുത്ത് ചെയ്താൽ പോവുക. ഓപ്പൺ ഹുക്കിൽ അടിക്കുക. സംഭവം സെറ്റാണ്. അപ്പോൾ നമ്മൾ ഭൂത്താങ്ങനോട് ബൈ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇത് വീഡിയോ കണ്ടിട്ട് പരിപ്പുട യൂസ് ചെയ്ത് മീൻ പിടിക്കാൻ പോകുന്നവർക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് അറിയിക്കണം. ഇത് ജസ്റ്റ് ഒരു കമൻറ്റോ എന്തെങ്കിലും ഒന്ന് അയയ്ക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.